ഹലോ അസ്സാമു അലൈക്കും വെൽക്കം ബാക്ക് ടു ഹിസാസ് വേൾഡ്. അപ്പോൾ എന്തെല്ലാം എല്ലാവരുടെ വിശേഷങ്ങളും എല്ലാവരും ഹാപ്പി ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഇഫ്താറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ളൊരു വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാന് ചൂടാക്കി അതിലേക്കായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്കായിട്ട് നമ്മുടെ ഈ വലിയുള്ളി ചേർത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളി വഴന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ചേർത്തെടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും ചേർത്തെടുക്കുക. നമുക്കിതിലേക്കായിട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അല്ലെങ്കിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ഇല്ലാത്ത സ്ഥിതിക്കാണ് ഞാൻ മുളക് പൊടി ചേർത്തെടുക്കുന്നത്. അപ്പോൾ എരിവിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കായിട്ട് പൊട്ടാറ്റോ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. അപ്പോൾ ഒരു 3 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പുഴുങ്ങിക്കാണ്ട് നമ്മൾ ഉടച്ചെടുത്തതാണ്. ഇനി ഇതിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ആ ഉള്ളിയും അതുപോലെ തന്നെ ഈ ഉരുളൻകിഴങ്ങും എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക നമ്മുടെ ഈ മിക്സിലേക്കായിട്ട്. ഇനി ഇതെല്ലാം കൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കില്ലെങ്കിൽ. അപ്പോൾ ഇനി നമ്മൾ ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ഒരു മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒരു മുട്ടയും അതുപോലെ തന്നെ കുറച്ച് കോൺഫ്ലവർ പൊടി, ഒരു 2 ടീസ്പൂണോളം കോൺഫ്ലവർ പൊടിയും കൂടി മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അപ്പോൾ ആ ഒരു മിക്സും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട വേണം നമ്മൾ ഈ ഒരു സ്നാക്കിന്. അപ്പോൾ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്നാക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് മുട്ട നമ്മുടെ മൈദപ്പൊടിയിൽ നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു കോട്ടിങ് നല്ല രീതിയിൽ തന്നെ മുട്ടമേലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ മൈദപ്പൊടി നല്ല രീതിയിൽ തന്നെ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ മിക്സ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിൽ ഈ മുട്ടയും മുഴുവനായിട്ട് കവർ ചെയ്യുന്ന രൂപത്തിൽ ചെയ്തെടുക്കുക. നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളിത് 4 മുട്ടയും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. മസാല ഒക്കെ നല്ല രീതിയിൽ തന്നെ മുട്ടയുടെ മേലെ ഇതുപോലെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുട്ടയും അതുപോലെ തന്നെ കോൺഫ്ലവർ പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ഇതിലേക്കായിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് ഡിപ്പ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ബ്രെഡ് ക്രംസ് നല്ല രീതിയിൽ തന്നെ അതിന് മുകളിലേക്കായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 2 വട്ടം ചെയ്തെടുക്കട്ടെ. ഒന്നും കൂടി അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസ് നല്ല രീതിയിൽ തന്നെ കോട്ടാക്കി എടുക്കുക. എന്നാലേ നല്ല രീതിയിൽ മുകളിലേക്ക് ബ്രെഡ് ക്രംസ് അതിൻ്റെ മുകളിലേക്കായിട്ട് വരികയുള്ളൂ. അപ്പോൾ 2 വട്ടം ചെയ്തെടുക്കുക ഇതുപോലെ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കട്ടോ. നല്ല രീതിയിൽ തന്നെ ബ്രെഡ് ക്രംസ് കോട്ടാക്കി എടുക്കുക. അപ്പോൾ 4 മുട്ടകളും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മൾ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഓയിൽ ചൂടാക്കിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ എല്ലാതും കുക്കായ സംഭവങ്ങളാണ്, നമ്മളെ മസാലകളും ഒക്കെ. അപ്പോൾ മുകളിലത്തെ കോട്ടിങ് മാത്രം ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡി ആക്കിയിട്ട് നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഫ്താറിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ എൻ്റെ ഹിസാസ് വേൾഡ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലും ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പം നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ.